friends, welcome to the top vocabs from the Hindu newspaper. So in this video, we will Hindu newspaper top vocabs and discuss here. So without wasting any time, let's go ahead and start with the video. Okay. So the first word for today is connotations. Connotations എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റിലെ ഹിഡൻ മീനിങ് അല്ലെങ്കിൽ ഇംപ്ലൈഡ് ആയിട്ടുള്ള മീനിങ്ങിനാണ് നമ്മൾ connotations എന്ന് പറയുന്നത്. എക്സ്പ്ലിസിറ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല, എന്നാൽ ഹിഡൻ ആയിട്ട് അതിൽ ഉണ്ട്. ഇംപ്ലൈഡ് ആയിട്ടുള്ള മീനിങ്ങിനാണ് connotations എന്ന് പറയുന്നത്. So the word home has positive connotations for warmth and security. അപ്പോ വീട് അല്ലെങ്കിൽ ഹോം എന്നുള്ള വാക്കിന് ഒരു പോസിറ്റീവ് അർത്ഥമുണ്ട്, ഇംപ്ലൈഡ് ആയിട്ടുള്ള അർത്ഥമുണ്ട്. അതെന്താണ്? വാംത്തും സെക്യൂരിറ്റിയും. അത് പുറത്ത് ഹോം എന്നുള്ള വാക്കിൽ കാണാനില്ല, പക്ഷേ ഇംപ്ലൈഡ് ആയിട്ട് അതിനൊരു അർത്ഥം ഉണ്ട്. ഓക്കെ. സിനോണിം എന്ന് പറയുന്നത് അസോസിയേഷൻ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ്. ഓക്കെ, ഇംപ്ലൈഡ് ആയിട്ടുള്ളത്. ആന്റോണിം എന്ന് പറയുന്നത് ഡിനോട്ടേഷൻസ് അല്ലെങ്കിൽ ലിറ്ററൽ മീനിങ്സ്. ഓക്കെ, ഇംപ്ലൈഡ് അല്ലാത്ത ഒറിജിനൽ ആയിട്ടുള്ള മീനിങ്. അടുത്ത വേർഡ് എന്ന് പറയുന്നത് പെർട്ടിനൻസ്. ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാറ്ററിന് വേണ്ടി നമ്മൾ റെലവെന്റ് ആയിട്ടിരിക്കുകയാണെങ്കിലാണ് നമ്മൾ എന്ത് പറയുന്നത്? പെർട്ടിനൻസ് എന്ന് പറയുന്നത്. സോ ടു ബി റെലവെന്റ് ഇൻ എ സിറ്റുവേഷൻ ഓർ എ മാറ്റർ ഈസ് വാട്ട് വി മീൻ ബൈ പെർട്ടിനൻസ്. അതിന്റെ സിനോണിം എന്ന് പറയുന്നത് റെലവൻസ് ആണ്, ആപ്ലിക്കബിലിറ്റി ആണ്. ആന്റോണിം എന്ന് പറയുന്നത് ഇറലെവൻസ്, ഇൻഅപ്രോപ്രിയേറ്റ്നെസ്. അതിന്റെ ഒരു യൂസേജ് നോക്കിക്കഴിഞ്ഞാൽ the information provided had a great pertinence to the ongoing discussion. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഡിസ്കഷന് ഈ കിട്ടിയ ഇൻഫർമേഷൻ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ വളരെയധികം റെലവെന്റ് ആയിരുന്നു. ദാറ്റ് ഈസ് വാട്ട് വി മീൻ ബൈ pertinence here. Okay, so I hope you understood the meaning of this word. Let's go ahead and see the next word. Undertones എന്ന് പറഞ്ഞാൽ എന്താണ്? Undertones എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒളിഞ്ഞു കിടക്കുന്ന ചില ക്വാളിറ്റീസ് അല്ലെങ്കിൽ പറയാതെ പോയ ചില വാക്കുകൾ അല്ലെങ്കിൽ ഇമോഷൻസ്, അതിനെയാണ് അണ്ടർടോൺസ് എന്ന് പറയുന്നത്. നമുക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ ഉള്ളിൽ അത് കിടന്നുപോയി, അതിനെയാണ് അണ്ടർടോൺസ് എന്ന് പറയുന്നത്. ചില നമ്മുടെ ക്വാളിറ്റീസ് ഉണ്ട്, നമ്മളത് പുറമെ കാണിക്കുന്നില്ല അല്ലെങ്കിൽ നമുക്ക് പുറമെ കാണിക്കാൻ പറ്റിയിട്ടില്ല, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അണ്ടർടോൺസ് എന്ന് പറയുന്നത്. അതിന്റെ നമ്മളൊരു യൂസേജ് നോക്കിക്കഴിഞ്ഞാൽ the conversation had subtle undertones of tension even though everyone appeared polite. എല്ലാവരും പൊലൈറ്റ് ആയിട്ട് ഇരുന്നെങ്കിലും ആ കോൺവെർസേഷനിൽ ഉള്ളിൽ എന്താണ്? ആ കൺവെർസേഷന്റെ ഉള്ളിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പുറമെ അത് കാണുന്നില്ല, പക്ഷെ ഉള്ളിൽ എന്താണ്? അതിന്റെ ബിനീത്ത് എന്തുണ്ട്? ടെൻഷൻ ഉണ്ട്. അതാണ് അണ്ടർടോൺ എന്ന് പറയുന്നത്. അതിന്റെ സിനോണിം എന്ന് പറയുന്നത് സബ് ടെക്സ്റ്റ്, സബ്ഡ്യൂഡ് എലിമെന്റ്സ്. ആന്റോണിം എന്ന് പറയുന്നത് ഓവർടോൺ, എക്സ്പ്ലിസിറ്റ് എലിമെന്റ്സ്. ഐ ഹോപ്പ് ഇറ്റ്സ് ക്ലിയർ. ഓക്കെ, സോ ലെറ്റ്സ് സീ ദ നെക്സ്റ്റ് വേർഡ്. അടുത്ത വേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിഡിഎം. നമുക്ക് എല്ലാവർക്കും ടിഡിഎസ് എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയായിരിക്കും. എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ലോങ് ആയിട്ടുള്ള ചെയ്തോണ്ടിരിക്കുന്ന ഒരു പണി, വളരെ ബോറിംഗ് ആയിട്ടുള്ള കാര്യത്തിനാണ് ടിഡിഎസ് എന്ന് പറയുന്നത്. ആ അവസ്ഥയിൽ ഒത്തിരി നാൾ തുടരുമ്പോഴാണ് അതിനെ നമ്മൾ എന്ത് പറയുന്നത്? ടിഡിഎം എന്ന് പറയുന്നത്. ടിഡിഎസ് ഒരു verb ആണ്, ടിഡിഎം ഒരു noun ആണ്. ദാറ്റ് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദിസ്. സിനോണിംസ് നമ്മൾ പറയുകയാണെങ്കിൽ ബോർഡം, മോണോട്ടോണി ആൻഡ് ദിസ് വൺ. ആന്റോണിം എന്ന് പറയുന്നത് എക്സൈറ്റ്മെന്റ് ആൻഡ് സ്റ്റിമുലസ്. നമ്മളൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ the repetitive nature of data entry workload to a feeling of tedium among the employees. Okay, so basically continuous ആയിട്ട് ഒരേപോലെ ഡേറ്റ എൻട്രി ചെയ്ത് എന്താണ് ആ എംപ്ലോയീസിനിടയിൽ ഒരു ടിഡിഎംന്റെ ഫീലിംഗ് ആയി. എന്ന് വെച്ചാൽ അവരൊരു ബോർഡംന്റെ അവസ്ഥയിൽ ഇരിക്കുകയാണെന്നുള്ള ഫീലിംഗ് അവർക്കിടയിൽ ഉണ്ടായി. ദാറ്റ് ഈസ് വാട്ട് വി മീൻ ബൈ ടിഡിഎം. ഓക്കെ, സോ ലെറ്റ്സ് സീ ദ നെക്സ്റ്റ് വേർഡ്. അടുത്ത വേർഡ് എന്ന് പറഞ്ഞാൽ ഡെബിലിറ്റേറ്റിംഗ്. ഡെബിലിറ്റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ പുറത്ത്, ഒരു പ്രോസസിന്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷന്റെ പുറത്ത് എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട്, വളരെയധികം നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ഹാർംഫുൾ ആയിട്ടൊരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? ഡെബിലിറ്റേറ്റിംഗ് എഫക്ട്. ദാറ്റ് ഈസ് എ ഹാർംഫുൾ ഓർ പ്രൊഫൗണ്ട് ഇമ്പാക്ട് ഓൺ something like organization or any system or process. That is what we mean by debilitating. Now if you look at the usage here, the illness left her with debilitating fatigue and reduced the mobility. അപ്പോൾ ആ ഇൽനെസ് ആണ് എന്താണ്? വളരെ ഹാർംഫുൾ ആയിട്ട് ഇഫക്റ്റ് ഉണ്ടായി. ദാറ്റ് ഈസ് അവർക്ക് അനങ്ങാൻ പറ്റിയില്ല, ഫാറ്റിഗ് ഉണ്ടായി ആൻഡ് മൊബിലിറ്റി ചെയ്യാൻ പറ്റുന്നില്ല, മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. ദാറ്റ് ഈസ് വാട്ട് വി മീൻ ബൈ debilitating. ഓക്കെ, അതിന്റെ metaphorical sense ഒരു എക്സാമ്പിൾ ഉണ്ട്. The ongoing conflict had a debilitating impact on the region's economy. അപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന കോൺഫ്ലിക്റ്റ്, നമ്മളിപ്പം പല കൺട്രീസും കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ട്, അതിന്റെ ഇമ്പാക്ട് വളരെ ഹാർംഫുൾ ആയിട്ട് ഇക്കണോമിക്ക് ഉണ്ടാകുന്നുണ്ട്. അതാണ് ഇവിടെ ഡെബിലിറ്റേറ്റിംഗ് ഇഫക്ട് എന്ന് പറയുന്നത്, ഹാർംഫുൾ ഇമ്പാക്ട്. അതിന്റെ സിനോണിം എന്ന് പറയുന്നത് ക്രിപ്ലിംഗ്, എനർവേറ്റിംഗ്. അതുപോലെ ആന്റോണിം എന്ന് പറയുന്നത് ഇൻവിഗറേറ്റിംഗ് ഓർ സ്ട്രെങ്തനിങ്. ഓക്കെ, എനർജൈസ് ചെയ്യുന്ന രീതിയിൽ. ഓക്കെ, ലെറ്റ്സ് സീ ദ നെക്സ്റ്റ് വേർഡ്. അടുത്ത വേർഡ് എന്ന് പറയുന്നത് അൺഫാതമബിൾ. നമ്മൾ ചിലപ്പോഴൊക്കെ പറയില്ലേ, നിനക്ക് എന്റെ വിഷമം എന്താണെന്ന് നിനക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല, നിനക്ക് മനസ്സിലാവില്ല, ആ ലെവലിന്റെ വിഷമമുണ്ട്. അവിടെയാണ് പറയുന്നത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വേർഡ് എന്താണ്? അൺഫാതമബിൾ. ദാറ്റ് ഈസ് ഒരു തരത്തിലും കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരു തരത്തിലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഒരു വിഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയാം? Unfathomable. That is something which cannot be calculated. Is that clear? So നമുക്കത് ഗസ് ചെയ്യാൻ പറ്റില്ല, കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല എത്ര വിഷമമുണ്ട്. So I can say that the pain that I am going through is unfathomable for you. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ അനുഭവിക്കുന്ന വിഷമം ഇപ്പൊ മനസ്സിലാക്കാൻ പറ്റില്ല. That is what it means. Okay, so synonym എന്ന് പറയുന്നത് incomprehensible, inscrutable, and antonym എന്ന് പറയുന്നത് understandable, clear. നമുക്ക് ഇവിടെ ഒരു എക്സാമ്പിൾ ഉണ്ട്. The complexity of the universe is unfathomable to the
unfathomable to the human minds. അപ്പോൾ ഈ യൂണിവേഴ്സിന്റെ കോംപ്ലക്സിറ്റി ഹ്യൂമൻ മൈൻഡ്സിന് ചിന്തിക്കാൻ കൂടി പറ്റാത്ത ലെവലിലാണ്. ഓക്കെ, നമ്മൾ കുറെയൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, ഇന്ന് വരെയും ഫുള്ളി കോംപ്ലിമെന്റ് ചെയ്യാൻ ആർക്കും പറ്റിയിട്ടില്ല, 1% പോലും ഇതുവരെയും പറ്റിയിട്ടില്ല. സോ ദാറ്റ് ഇസ് വാട്ട് ഇറ്റ് മീൻസ് ഹിയർ. ഓക്കെ, അടുത്ത വേർഡ് എന്ന് പറയുന്നത് ഇൻഅഡ്വർട്ടന്റ്ലി. ഇൻഅഡ്വർട്ടന്റ്ലി എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം അല്ലെങ്കിൽ ആലോചിച്ച് പറക്കുകയൊന്നും ചെയ്യാതെ തന്നെത്താനെ എന്തോ സംഭവിക്കുന്നുണ്ട്, പക്ഷെ അതിന്റെ കാരണം ഉണ്ടാകുന്ന കോൺസിക്വൻസസ് അത്യാവശ്യം നെഗറ്റീവ് ആണ്, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാത്ത കോൺസിക്വൻസസ് ആണ് ഉണ്ടാകുന്നത്. അതിനാണ് ഇൻഅഡ്വർട്ടന്റ്ലി. സംതിങ് that we do that മനഃപൂർവ്വം കോൺഷ്യസ്ലി ചെയ്യുന്നതൊന്നുമല്ല, അറിയാതെ ചെയ്യുന്നതാണ്, പക്ഷെ അതിന്റെ കോൺസിക്വൻസസ് ചിലപ്പോൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കില്ല. അതാണ് ഇൻഅഡ്വർട്ടന്റ്ലി എന്ന് പറയുന്നത്. സോ എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ the policy change inadvertently led into increased confusion among employees. അപ്പോൾ ഈ കമ്പനിയിൽ ഉണ്ടായ പോളിസി ചേഞ്ച് എന്തുണ്ടായി? അറിയാതെ ആണെങ്കിലും എംപ്ലോയീസിന്റെ ഇടയിൽ ഒത്തിരി കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യുക. അതിന്റെ ഉദ്ദേശം കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാനായിരുന്നില്ല, പക്ഷെ അറിയാതെ ആണെങ്കിലും എന്തുണ്ടായി? കൺഫ്യൂഷൻ ക്രിയേറ്റ് ആയി. ഓക്കെ, ഇവിടെ നമ്മൾ സിനോണിം എന്ന് പറയുന്നത് അൺഇന്റൻഷനലി, ആക്സിഡന്റലി, അതിന്റെ ആന്റോണിം എന്ന് പറയുന്നത് ഡെലിബറേറ്റ്ലി ആൻഡ് ഇന്റൻഷനലി. സോ ലെറ്റ്സ് സീ ദ നെക്സ്റ്റ് വേർഡ്. അടുത്ത വേർഡ് എന്ന് പറയുന്നത് മാൽഫിസൻസ്. മാൽഫിസൻസ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒരാള് എസ്പെഷ്യലി പബ്ലിക് ഒഫീഷ്യൽ എന്തെങ്കിലും തെറ്റായിട്ടുള്ള ഒരു കാര്യം ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ അൺലോഫുൾ ആയിട്ടുള്ള കാര്യം ചെയ്യുമ്പോഴാണ് നമ്മൾ എന്ത് പറയുന്നത്? മാൽഫിസൻസ്. ഓക്കെ, സോ പബ്ലിക് ഒഫീഷ്യൽ ഓർ എ പേഴ്സൺ ഇഫ് ഇറ്റ് ഡസ് unlawful activity, that is what we mean by malfeasance. Basically malified intention ഓടെ ചെയ്യുന്നതിനാണ് malfeasance എന്ന് പറയുന്നത്. സോ നമ്മളിവിടെ ഒഫീഷ്യൽ എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ the official was investigated for financial malfeasance during the term of his office. അപ്പൊ ഇയാള് ഓഫീസിൽ ഉണ്ടായിരുന്ന ടേമില് ഇയാൾ ഫൈനാൻഷ്യലി എന്തൊക്കെ ഉടായ്പ പരിപാടി കാണിച്ചു, അതിന്റെ പുറത്ത് ഇപ്പൊ ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയാണ്. സോ അയാൾ അൺലോഫുൾ ആക്ടിവിറ്റീസ് ചെയ്ത് ഫൈനാൻഷ്യൽ മാറ്റേഴ്സിൽ അതിന്റെ പുറത്ത് ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്. സോ നമ്മൾ സിനോണിം നോക്കുകയാണെങ്കിൽ റോങ് ഡൂയിങ് അല്ലെങ്കിൽ മിസ്കണ്ടക്ട്, ആന്റോണിം നോക്കുകയാണെങ്കിൽ ഇന്റഗ്രിറ്റി അല്ലെങ്കിൽ റൈറ്റിയസ്നെസ്. ഐ ഹോപ്പ് ദിസ് ഇസ് ക്ലിയർ. സോ ദാറ്റ്സ് ഓൾ ഫോർ ടുഡേസ് വീഡിയോ. ഐ ഹോപ്പ് നിങ്ങൾക്ക് എല്ലാം വേർഡ്സ് മനസ്സിലായിട്ടുണ്ടാവും. പ്ലീസ് മേക്ക് ഷുവർ ഈ വേർഡ്സിനെ കൃത്യമായിട്ട് എഴുതിയെടുത്ത് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇതിനെ ബേസ് ചെയ്ത് ഞാനൊരു ടെസ്റ്റ് അസൈൻ ചെയ്തിട്ടുണ്ട്, ആ ടെസ്റ്റും കൃത്യമായിട്ട് ചെയ്യുക. ഓക്കെ, ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാൻ പറ്റും, വേർഡ്സിന്റെ വൊക്കാബ് റിറ്റെയിൻ ചെയ്യേണ്ട സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ ലോങ് ടേമിൽ ഈ വൊക്കാബ്സിനെ പുറത്തുള്ള ഗ്രാസ്പ് ഇംപ്രൂവ് ചെയ്യുന്നത്. സോ താങ്ക് യു ഓൾ ഓഫ് യു. വി വിൽ മീറ്റ് ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. ബൈ.